ഇന്നൊരു ബീഫ് നഗറ്റ്സ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാധാരണ നഗറ്റ്സിൽ ബ്രെഡ് പൊടിച്ച് ചേർത്ത് പിന്നെ ബ്രെഡിൽ റോൾ ചെയ്തിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രെഡിന് പകരം അവല് പൊടിച്ചിട്ടാണ് ചെയ്യുന്നത്. നഗറ്റ്സിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ഗ്രാം ബീഫ് ഉപ്പും കുരുമുളക് പൊടിയിട്ട് വേവിച്ച് വെച്ചതാണ്. ഇത് അവല് പൊടിച്ചതാണ്. ഇത് ഒരു 1/4 കപ്പുണ്ട്. ഒരുപാട് അങ്ങ് നൈസായിട്ട് പൊടിക്കണ്ട. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ആദ്യം തന്നെ ഈ ബീഫ് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി 1 ടീസ്പൂണാണ് ഞാൻ ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്താണ് നമ്മൾ ബീഫ് വേവിച്ചത്, എന്നാലും കുറച്ച് ചേർക്കാം. ഇനി ആ 1/4 കപ്പ് അവല് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ ആദ്യം ചേർക്കാൻ വിട്ടുപോയതാണ്. 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കണം. അപ്പോൾ ഇതിവിടെ കണ്ടോ വിട്ടാണ് ഓരോന്നും കിടക്കുന്നത്. അപ്പം നമുക്കൊരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് ഇത് ഒരു മുട്ട ബീറ്റ് ചെയ്താണ് ഇതിൻ്റെ പകുതി ഒന്ന് ചേർത്ത് കൊടുത്ത് അരച്ച് നോക്കാം. എന്നിട്ട് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് അരച്ചെടുക്കാം. ഇതിവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ ആ മുട്ട ബീറ്റ് ചെയ്തതിൻ്റെ 1/4 ഭാഗം ചേർത്തു. ഇനി ഇത്ര മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എങ്ങനെയാണ് അറിയുന്നതെന്ന് നോക്കിയാൽ നമ്മളിങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കുമ്പോൾ കണ്ടോ ഒരു ബോൾ പോലെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമ്മളുടെ ഈ നഗറ്റ്സ് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മൈദയുടെ ഒരു ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് 1/4 കപ്പ് മൈദ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊരു ബാറ്റർ ആക്കി എടുക്കുക. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് ടൈറ്റും അല്ലാത്ത രീതിയിൽ ഒരു ബാറ്ററാണ് റെഡിയാക്കേണ്ടത്. കണ്ടു, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നഗറ്റ്സ് ഷേപ്പ് ചെയ്യാം. അതിനായിട്ട് കയ്യിൽ കുറച്ച് എണ്ണ തൂത്തിട്ട് വേണം ചെയ്യാനായിട്ട്. ശരിക്കും നഗറ്റ്സിന് ഒരു ഷേപ്പില്ല, ഷേപ്പ്ലെസ് ആണ്. എന്നാലും ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. ഞാനിവിടെ സ്ക്വയർ ഷേപ്പിലാണ് ഇത് ചെയ്യുന്നത്. ഇപ്പോൾ ഇതെല്ലാം നഗറ്റ്സും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ നഗറ്റ്സും എടുത്ത് ഈ മൈദയുടെ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ അവല് പൊടിച്ചതുണ്ടല്ലോ അതിൽ റോൾ ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ കട്ട്ലേറ്റിനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ നല്ല രീതിയിൽ എല്ലാ വശത്തും കോട്ടാവണം. കണ്ടോ, ഇതുപോലെ എല്ലാം റെഡിയാക്കാം. അപ്പോൾ ഇവിടെ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാ സൈഡും നന്നായിട്ട് കോട്ടായിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മളുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഓരോ നഗറ്റ്സ് ആയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നഗറ്റ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ കൂടെ ഒന്ന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഈ സൈഡിൽ നിന്നൊക്കെ ചിലപ്പം ഇങ്ങനെ പൊട്ടി വരില്ലേ, അത് ഒഴിവാക്കും. ഇങ്ങനെ നമ്മൾ ഓയിൽ മേളിൽ നിന്നും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പോൾ എല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2 സൈഡിൽ നിന്ന് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. 2 സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് കോരി എടുത്തൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മളുടെ ബീഫ് നഗറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ടല്ലോ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റമാണ്. ഇതിൻ്റെ പിന്നെ പുറം ഭാഗം ഇങ്ങനെ വൈറ്റ് കളറിലിരിക്കുന്നത് അവലിലല്ല നമ്മൾ റോൾ ചെയ്ത്, അതുകൊണ്ടാണ്. ടേസ്റ്റിനൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.